നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാൽ പോലും അതിൽ നിന്നെല്ലാം വളരെ വിലയേറിയ വലിയ പാഠങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. ഈ ഉറുമ്പുകൾ ഏറ്റവും ചെറുതാണ്, അവരുടെ ശരീരം കൊണ്ടൊക്കെ അവർ കുഞ്ഞിതാണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വലിയ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് പരസ്പര സ്നേഹം കൊണ്ടും സഹകരണം കൊണ്ടൊക്കെ അവർക്ക് വേണ്ട ഭക്ഷണം ശേഖരിക്കുന്നത്, അവർക്ക് വേണ്ട കൂടൊരുക്കുന്നത്, ഇലകളൊക്കെ ഒട്ടിച്ച് ചേർത്ത് കൂടൊരുക്കുന്നത്, മരങ്ങളിലൊക്കെ താമസിക്കുന്ന പക്ഷികൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അങ്ങനെ വളരെ സന്തോഷം തരുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്നെല്ലാം ഒരുപാട് വിലയേറിയ പാഠങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികൾക്കും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രകൃതിയിൽ കാണിച്ചു കൊടുക്കാനായിട്ട് മുതിർന്നവർ ശ്രദ്ധിക്കണം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോഷ്നിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗ് തന്നെയാണ്, നമ്മുടെ കൃഷിസ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്ളോഗാണ്. മുമ്പ് ഒരു വ്ളോഗ് ഞാൻ കൃഷിസ്ഥലത്തിൻ്റെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നമ്മൾ ഇവിടെ 2 വാഴക്കന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു നടാനായിട്ട്. അപ്പം അച്ഛൻ അത് കുഴിയൊക്കെ എടുത്തിട്ട് വാഴക്കന്ന് നടുകയാണ്. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ഓണത്തിന് അതിൻ്റെ നേന്ത്രവാഴയുടെ കൊല വെട്ടിയെടുക്കാൻ പാകത്തിനാണ് നമ്മളിപ്പോഴേ അത് നടണം. എന്നാലാണ് നമുക്ക് ആ സമയത്ത് നമുക്കത് കൊല വെട്ടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ, നേന്ത്രക്കൊല. അപ്പോൾ ആ സമയം നമ്മുടെ കുഞ്ഞിയും അമ്മയും അനിക്കുട്ടനും കൂടിയിട്ട് പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ചധികം പേരുണ്ട്. ഞാനും അച്ഛനുമാണ് സാധാരണ വരാറ്. അപ്പോൾ അമ്മയും അനിക്കുട്ടനും ഇന്ന് നമ്മുടെ കൂടെ. അനിക്കുട്ടൻ ജാതിക്കയുടെ പാട്ടൊക്കെ പാടി നിൽക്കുകയാണ്. ജാതിക്കൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയം ഞാനും കുഞ്ഞിയും കൂടിയിട്ട് ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ജാതിക്കമ്മയൊക്കെ പിടിച്ച് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവള്. അപ്പോൾ ആൾക്ക് ഇതൊക്കെ വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കൊരു വാഴക്കന്നും കൂടി നടാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൻ്റെ കുഴിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നടുകയാണ്. വീണ്ടും ഞങ്ങൾ ഫോട്ടോഷൂട്ടുമായി വന്നിരിക്കുകയാണ്, ഞാനും കുഞ്ഞിയും. ജാതിക്കൊക്കെ നമുക്ക് ആയി വരുന്നേ ഉള്ളൂ, മൂപ്പെത്തിയത്. അങ്ങനെ പറിച്ചെടുക്കാൻ പാകത്തിനുള്ളത് ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൊപ്പക്കായ തലഭാഗം ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു, വെയിറ്റ് കൂടിയപ്പോൾ. ഒരുപാട് കൊപ്പക്കായകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉയരത്തിൽ പോയപ്പോൾ അതിൻ്റെ തല ഒടിഞ്ഞ് വീണിട്ട് കണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്യാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോയത്. ഇവിടെ തൃശ്ശൂർ കൊപ്പക്കായ എന്ന് പറയാം കേട്ടോ. പപ്പായ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഓമക്കായ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗങ്ങളിൽ ഇതിന് പ്രത്യേകം എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. കൊക്കോ അതിൻ്റെ കായൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഒരു വ്ളോഗിൽ നമ്മൾ നിറയെ കൊക്കോ കായകൾ ഉണ്ടായിട്ടുള്ളത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാത്തവർ ആ വീഡിയോ കാണുക. ഇപ്പോൾ നമുക്ക് കുറച്ച് ആയി വരുന്നുള്ളൂ, കൊക്കോ ഉണ്ടായി തുടങ്ങണുള്ളൂ. ജാതിക്കും അതുപോലെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കുറച്ചൊക്കെ. അപ്പം ഞങ്ങൾ വീണ്ടും ഇവിടെ വീഡിയോ എടുക്കലും ഫോട്ടോഷൂട്ടും ഇതെന്താണെന്ന് പറയലൊക്കെയാണ്. കുട്ടികൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് സാധ്യതകൾ അല്ലെങ്കിൽ ചാൻസ് കൊടുക്കണം കേട്ടോ. അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഇത്തിരി മടിയുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഫോട്ടോ ഒന്നും എടുക്കണ്ടെന്ന് അമ്മ പറയുകയാണ്. കുറച്ച് അടയ്ക്കൊക്കെ വീണ് കിട്ടിയത് പറക്കിയെടുക്കുകയാണ്. അപ്പോൾ അതേസമയം അച്ഛൻ ഇവിടെ ചേന പറിച്ചെടുക്കാൻ നോക്കുകയാണ്. നമ്മൾ ചേന നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് പറിച്ച് എടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ചേനകൾ നമുക്ക് 3 ചേനകൾ കിട്ടിയിട്ടോ. അപ്പോൾ ഒന്ന് പറിച്ചെടുത്ത് അതിൻ്റെ എക്സ്ട്രാ വരുന്ന മണ്ണൊക്കെ ഒന്ന് മാറ്റണം. നമ്മൾ ജൈവ കൃഷിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പച്ചക്കറികളൊക്കെ നടുമ്പോൾ നമ്മൾ ജൈവ കൃഷിയാണ് കേട്ടോ നടുന്നതെന്നല്ല, ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലുള്ള ചേനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതങ്ങനെ ഒരുപാട് ഇങ്ങനെ കളച്ചെടുക്കാൻ പാടില്ല, പതുക്കെ കളച്ചിട്ട് വേണം, അല്ലെങ്കിൽ കൈക്കോട്ട് കൊത്തുമ്പോൾ ചേനയമ്മ കൊള്ളും, അത് മൊത്തത്തിൽ ഇങ്ങനെ കഷ്ണങ്ങളായി മാറും. അപ്പോൾ പതുക്കെ കളച്ച് നോക്കിയിട്ട് വേണം അതൊന്ന് ഇങ്ങനെ പതുക്കെ ഇളക്കിയെടുക്കാനേ പാടുള്ളൂ, മണ്ണിൻ്റെ പുറത്തേക്ക് വരുന്ന പോലെ. അപ്പോൾ നമ്മൾ ഇവിടെ ജൈവകൃഷി ആണ് എല്ലാവരും ഫോളോ ചെയ്യണത്. ഒട്ടുമിക്ക ആളുകളും ഭാഗത്ത് കൃഷിസ്ഥലങ്ങളുള്ളവർ കണ്ടോ, മണ്ണിരയൊക്കെ ഉണ്ട് നമ്മുടെ മണ്ണിൽ. ഒരുപാട് വളക്കൂറുള്ള മണ്ണിലാണ് ഈ മണ്ണിരകളൊക്കെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അവർക്ക് വേണ്ട ഓക്സിജൻ കണ്ടൻറ്റൊക്കെ കിട്ടണമെങ്കിൽ നല്ല മണ്ണായിരിക്കണം. രാസവളമൊക്കെ ഒരുപാട് ഉപയോഗിച്ച മണ്ണിൽ ഈ മണ്ണിരകളൊന്നും ഉണ്ടാവില്ല. മണ്ണിര കർഷകൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞത് ചെറിയ ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. നമുക്ക് ചെറുനാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു മഞ്ഞ കളർ ആയതൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. കുഞ്ഞിടയിലാണ് ഞാൻ ചെറുനാരങ്ങയൊക്കെ പറിച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പം അച്ഛനും ഇവിടെ ചേനയൊക്കെ പറിച്ച് കഴിഞ്ഞ് കൊപ്പക്കായ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ വീണ് കിട്ടിയതിൽ പഴുത്ത കൊപ്പക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എല്ലാവരും കഴിക്കുകയാണ്. ഇതൊക്കെ നൊസ്റ്റാൾജിയ തരുന്ന കാഴ്ചകളാണ് എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലെ മുഴുവൻ കൊല്ല പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടലിന് ആ സമയത്താണ് ചക്കി മാങ്ങി അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, പേരക്ക, ചാമ്പയ്ക്ക ഒക്കെ ഉണ്ടാവുന്ന സമയം. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുട്ടി പട്ടാളങ്ങൾ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മുമ്പേ പ്ലാൻ ചെയ്ത് ഉപ്പും മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊണ്ടുപോകും. എന്നിട്ട് പറമ്പിൽ പോയിട്ട് ഇതുപോലെ മാങ്ങയൊക്കെ പൊട്ടിച്ച് കല്ല് വെച്ച് അടിച്ച് ചതച്ച് കഷ്ണങ്ങളൊക്കെ ആക്കി ഉപ്പും മുളകും മിക്സ് ചെയ്തതിൽ കൂട്ടി കഴിക്കുമ്പോൾ എൻ്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. ഇതെങ്ങനെയെങ്കിലും ഈ മാങ്ങ തീർക്കണം എന്നുള്ള കോൺസെൻട്രേഷനിലായിരിക്കും എല്ലാവരും. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് എന്താ പറയുക, നമ്മുടെ എക്സ്പീരിയൻസുകൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യണം. ഇപ്പോഴത്തെ ഒരു തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാനോ ഒന്നുമുള്ള അവസരങ്ങൾ പൊതുവെ കുറവാണ്. അപ്പോൾ അനിക്കുട്ടനും കുഞ്ഞും കൂടിയിട്ട് മണ്ണിരേനൊക്കെ ഒന്ന് തൊട്ട് നോക്കുകയാണ്. അപ്പോൾ പ്രകൃതിയിലുള്ള ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവരെ ഉപദ്രവിക്കാൻ പാടില്ല, അത് നല്ലതാണ്, എന്തിനാണെന്നുള്ളതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അവരതല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യും കേട്ടോ. കുട്ടികൾ സ്പോഞ്ച് പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പറഞ്ഞ പോലെ കുട്ടികളും സ്പോഞ്ച് പോലെ തന്നെയാണ്. അവരോട് ഒരുപാട് കാര്യങ്ങൾ അവർ അബ്സോർബ് ചെയ്യും. അവരുടെ ചുറ്റുപാടിൽ നിന്ന് അവർ മനസ്സിലാക്കിയിട്ട് ഒബ്സർവേഷനിലൂടെ അവർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. നമ്മൾ മുതിർന്നവർ പറഞ്ഞു കൊടുക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പ്രകൃതിയിൽ നിന്നൊക്കെ അവർക്ക് പഠിക്കാൻ സാധിക്കും. ഇത് നമ്മുടെ കദളിവാഴ കൊലച്ചത് മൂപ്പെത്തിയിട്ടുണ്ടോയെന്ന് അച്ഛൻ നോക്കണതാണ് കേട്ടോ. ഇത് മുള്ളാത്തയുടെ കായാണ്. അത് മൂത്ത് വരുന്നേ ഉള്ളൂ. ഒരു മുമ്പത്തെ വ്ളോഗിൽ മുള്ളാത്തയുടെ ഞാൻ കാണിച്ചിട്ടുണ്ട്, റംബൂട്ടാൻ വിളവെടുത്തതിൽ. ഇത് സന്തൂൾ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ. നമ്മുടെ പുഴയരികിൽ കുറച്ച് മുളങ്കാടുകളുണ്ട്. അതാണ് കാപ്പിയൊക്കെ പൂത്ത് കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് പറിച്ചെടുക്കാറായിട്ടില്ല. കുറച്ച് പൂക്കളൊക്കെ ഇട്ട് പൂത്ത് നിൽക്കുന്ന കാപ്പിയാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാപ്പിക്കുരു ആയി മാറണം. ഇതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് മാറിയിട്ട് അന്നേരമാണ് നമ്മളിത് പറിച്ചെടുക്കുള്ളൂ പഴുത്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അനിക്കുട്ടനും കുഞ്ഞൊക്കെ ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്. അപ്പോൾ കയ്യും മുഖവും കാലൊക്കെ കഴുകാനായിട്ട് നമ്മൾ പുഴയുടെ വക്കിലേക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവരും തിരിച്ചു പോവാണ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റ ബൈ ബൈ.